നമസ്കാരം റിയൽ ന്യൂസ് കേരളയിലേക്ക് സ്വാഗതം. രാജ്യത്തെ കോവിഡ് കേസുകളുടെ എണ്ണം 60,000 അടുക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ റിപ്പോർട്ട് ചെയ്തത് 3320 പുതിയ കോവിഡ് പോസിറ്റീവ് കേസുകളാണ്. ഇതോടെ കോവിഡ് രോഗികളുടെ എണ്ണം 59,662 ആയി ഉയർന്നു. ഇതിൽ 39,834 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. 1981 പേരാണ് കോവിഡ് ബാധിച്ച് ഇന്ത്യയിൽ മരണപ്പെട്ടത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ റിപ്പോർട്ട് ചെയ്തത് 95 കോവിഡ് മരണങ്ങൾ. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകളിൽ 60% മുംബൈ, ഡൽഹി, അഹമ്മദാബാദ്, പൂനെ, താനെ, ഇൻഡോർ, ചെന്നൈ, ജയ്പൂർ നഗരങ്ങളിൽ നിന്നാണ്. മുംബൈ, ഡൽഹി, അഹമ്മദാബാദ് എന്നീ നഗരങ്ങളാണ് 42% കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത മഹാരാഷ്ട്രയിൽ രോഗികളുടെ എണ്ണം 19,000 കടന്നു. ഇന്നലെ മാത്രം 1089 പേർക്കാണ് ഇവിടെ രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ രോഗികളുടെ എണ്ണം 19,063. കോവിഡ് ബാധിച്ച് ജീവൻ നഷ്ടമായത് 731 പേർക്ക്. അതേസമയം കോവിഡിനെ പ്രതിരോധിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്നും കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. രോഗപ്രതിരോധത്തിനുള്ള നിർദ്ദേശങ്ങളെല്ലാം പാലിക്കുകയാണെങ്കിൽ കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടാകില്ല എന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ ജോയിന്റ് സെക്രട്ടറി ലവ് അഗർവാൾ പറഞ്ഞിരുന്നു. 216 ജില്ലകൾ ഇതിനോടകം കോവിഡ് മുക്തമായെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. അതേസമയം സൗദിയിൽ 10, യുഎഇയിൽ 9, കുവൈത്തിൽ 3 പേരും കോവിഡ് ബാധിച്ച് മരിച്ചതോടെ ഗൾഫിൽ ആകെ മരണസംഖ്യ 486. വിവിധ രാജ്യങ്ങളിലായി 4,000 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചു. ഇതോടെ ഗൾഫിൽ രോഗബാധിതരുടെ എണ്ണം 91,000 കടന്നു. യുഎഇയിൽ 3 പേർ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം 5 മലയാളികൾ കൂടി മരിച്ചതോടെ ഗൾഫിൽ കോവിഡ് ബാധിച്ചു മരിക്കുന്ന മലയാളികളുടെ എണ്ണം 58 ഉയർന്നു. ഇവരിൽ കൂടുതൽ പേർ മരിച്ചത് യുഎഇയിലാണ്. കഴിഞ്ഞ ദിവസം മാത്രം ഗൾഫിൽ കോവിഡ് ബാധിത മരണം 23. സൗദിയിൽ 10 പേർ കൂടി മരിച്ചതോടെ മരണസംഖ്യ 229. 9 പേർ കൂടി മരിച്ച യുഎഇയിൽ കോവിഡ് മരണസംഖ്യ 174. സൗദിയിൽ രോഗികളുടെ എണ്ണവും ഉയർന്നിട്ടുണ്ട്. 1322 പേർക്കാണ് കഴിഞ്ഞ ദിവസം രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ രോഗികളുടെ എണ്ണം 35,432 ഉയർന്നു. ഖത്തറിൽ കഴിഞ്ഞ ദിവസം 1311 പേർക്ക് രോഗം സ്ഥിരീകരിച്ചതോടെ രോഗികളുടെ എണ്ണം 20,000 കടന്നതായി റിപ്പോർട്ട്. യുഎഇയിൽ 553 പേർക്കാണ് രോഗബാധ. കുവൈറ്റിൽ 641, ഒമാനിൽ 154, ബഹ്റൈനിൽ 205 പേർക്കാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. അതേസമയം കോവിഡ് ബാധിതരുടെ 1,000 പേർക്ക് രോഗം ഭേദമായി. രോഗം പൂർണ്ണമായും സുഖപ്പെട്ടവരുടെ എണ്ണം 21,000 കടന്നു. അതേസമയം രോഗവ്യാപനം തുടരുന്ന സാഹചര്യത്തിൽ കുവൈത്തിൽ നിയന്ത്രണ നടപടികൾ കൂടുതൽ ശക്തമാക്കുകയാണ്. ഞായറാഴ്ച മുതൽ രാജ്യത്ത് സമ്പൂർണ്ണ കർഫ്യൂ ഏർപ്പെടുത്തും. ഈ മാസം 30 വരെ കർഫ്യൂ നീണ്ടു നിൽക്കും. കോവിഡിനെ പ്രതിരോധിക്കാൻ ലോകത്ത് ആദ്യം ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച ഇറ്റലി ലോകത്ത് ആദ്യമായി ലോക്ക്ഡൌണിൽ ഇളവ് വരുത്താനും ഒരുങ്ങുന്നു. രണ്ടും കൽപ്പിച്ചാണ് ഇറ്റലിയുടെ പുറപ്പാട്. ഇളവുകളുമായി സർക്കാർ മുന്നോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ മരണനിരക്ക് വീണ്ടും കുതിക്കുകയാണ്. രോഗികളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുന്നു. ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങളൊക്കെ ജനങ്ങൾ സ്വയം പിൻവലിച്ചതുപോലെയാണ് നിലവിലെ സ്ഥിതി. സാമൂഹിക അകലം ആരും പാലിക്കുന്നില്ല, ആരും മാസ്കുകൾ ധരിക്കുന്നില്ല. അപ്പോഴും രോഗം പടർന്നുകൊണ്ടിരിക്കുന്നു, മരണങ്ങൾ പിന്നെയും കൂടിക്കൊണ്ടിരിക്കുന്നു. ഇറ്റലിയിൽ കോവിഡ് വീണ്ടും വിളയാട്ടം തന്നെയാണ്. മരണനിരക്ക് 30,201. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ ഏറ്റവും ഉയർന്ന മരണനിരക്കാണിത് എന്നും ശ്രദ്ധേയമാണ്. ബ്രിട്ടനിൽ ഇതിൽ കൂടുതൽ മരണമുണ്ടെങ്കിലും യൂറോപ്യൻ യൂണിയനിൽ അവർ ഉൾപ്പെടാത്തതിനാൽ ഈ മരണനിരക്കിൽ അത് പെടില്ല. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 243 മരണങ്ങളാണ് ഇറ്റലിയിൽ ഉണ്ടായിരിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് മരണങ്ങളുണ്ടായ മൂന്നാമത്തെ രാജ്യമാണ് ഇറ്റലി. അമേരിക്കയും ബ്രിട്ടനുമാണ് 1-ഉം 2-ഉം സ്ഥാനങ്ങളിൽ. ഇതുവരെ 217,185 പേർക്ക് ഇറ്റലിയിൽ കോവിഡ് ബാധിച്ചു. മരണം കുതിച്ചുയർന്നിട്ടും ഇറ്റലിയിൽ നിയന്ത്രണങ്ങളെല്ലാം എടുത്തുമാറ്റാൻ ഒരുങ്ങുകയാണ് സർക്കാർ. ആശുപത്രികൾ നിറഞ്ഞു കവിഞ്ഞതും മരണനിരക്ക് വർദ്ധിക്കാൻ കാരണമായി. യാതൊരു വിധത്തിലുള്ള മുൻകരുതലുകളും സ്വീകരിക്കാതെ ജനങ്ങൾ പുറത്തിറങ്ങി നടക്കുകയാണ്. ഇത് വൈറസിന്റെ 2-ാം വരവിന് കാരണമാകുമെന്നാണ് സൂചനകൾ. എന്നിട്ടും ഇറ്റലിയിലെ ഭരണാധികാരികൾക്ക് യാതൊരു കുലുക്കവുമില്ല. അവർ ലോക്ക്ഡൌൺ ഇളവുമായി മുന്നോട്ട് പോകാനുള്ള നീക്കത്തിലാണ്. ഇത് സ്ഥിതി കൂടുതൽ രൂക്ഷമാക്കുമെന്നാണ് നിലവിൽ വിലയിരുത്തുന്നത്.